ദൈവത്തിൻ്റെ സകല സൃഷ്ടിക്കും വേണ്ടി കണ്ണീരൊഴുക്കുകയും ആർദ്രതയോടെ നമ്മോടുകൂടി ജീവിക്കുകയും ചെയ്ത പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുടെ ഈ ഓർമ്മ ദിവസം തന്നെ നമ്മുടെ സൗരോർജ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും സമുചിതമായ ഒരു സംഗതിയാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. നമുക്ക് എല്ലാവർക്കും അറിയാം, പൗരസ്ഥരായ ക്രിസ്ത്യാനികൾ ഓർത്തഡോക്സുകാർ പ്രാർത്ഥനയ്ക്കായിട്ട് കിഴക്കോട്ട് തിരിയുന്നവരാണ്. മാമോദീസായി നമ്മുടെ മുഖം കിഴക്കോട്ട് തിരിക്കുന്നു. സൂര്യന് അഭിമുഖമായി, നിധി സൂര്യന് അഭിമുഖമായി നമ്മെ മുഖം കിഴക്കോട്ട് തിരിക്കുന്നു. നാം മരിക്കുമ്പോഴും നമ്മുടെ മുഖം കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുന്നു, നിധി സൂര്യനായ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കാത്തുകൊണ്ട്. അങ്ങനെ ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും നാം കിഴക്കോട്ട് തിരിയുന്നവരാണ്. കിഴക്ക് സൂര്യൻ്റെ ദിക്കാണെന്ന് നമുക്കറിയാം. സൂര്യനെ സ്വീകരിക്കാൻ പുരോഭാഗത്ത്, അതായത് മുൻപിൽ അല്ലെങ്കിൽ ആദ്യം നിൽക്കുന്നവരാണ് പൗരസ്ത്യർ. വാക്കിൻ്റെ അർത്ഥം അതാണ്, പുരോഭാഗത്ത് നിൽക്കുന്നവർ, മുൻപിൽ നിൽക്കുന്നവർ, ആദ്യം നിൽക്കുന്നവർ സൂര്യനെ കാണാൻ. അതുകൊണ്ട് ഈ കിഴക്കോട്ട് തിരിയുക, സൂര്യനെ കാണുക, ആ സൂര്യൻ്റെ പുറകിലുള്ള സൂര്യൻ്റെ സൂര്യനായ നമ്മുടെ കർത്താവായ യേശു മിശിഹായെ സ്തുതിക്കുക, ഇത് നമ്മുടെ ആരാധനയുടെയും ജീവിതത്തിൻ്റെയും അടിസ്ഥാനപരമായ സംഗതിയാണ്. നാം കാണുന്ന ഈ സൂര്യനെ അല്ല നാം വന്ദിക്കുന്നത്, നിത്യസൂര്യനായ യേശു ക്രിസ്തുവിനെയാണ്. പക്ഷേ നമ്മുടെ പിതാക്കന്മാർ എപ്പോഴും പറഞ്ഞിരുന്നു, ഈ കാണുന്ന സൂര്യൻ നമ്മുടെ നിത്യസൂര്യൻ്റെ ഒരു സാദൃശ്യമാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ സൂര്യനെയും ആദരിക്കണം എന്ന് പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കൂമ്പിട്ട് നടക്കുന്ന എല്ലാ നമസ്കാരങ്ങളും വാസ്തവത്തിൽ സൂര്യ നമസ്കാരമാണ്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ സൂര്യ നമസ്കാരമെന്നും ഗായത്രി മന്ത്രമെന്നും പറഞ്ഞാൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന്. ഗായത്രി സൂര്യനാണ്, ഗായത്രി മന്ത്രം സൂര്യ നമസ്കാരം, സൂര്യ ധ്യാനമാണ്. അതിനോട് വളരെ ചേർന്ന് പോകുന്നതാണ് പൗരസ്ത്യ ഓർത്തഡോക്സുകാരായ നമ്മുടെ വേദശാസ്ത്രവും നമ്മുടെ ആധ്യാത്മികതയും. മാലാഖി പ്രവചനത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തൻ്റെ ചെലവിന്മേൽ നിങ്ങളുടെ രോഗങ്ങൾക്ക് മരുന്നുമായി ഉദിക്കും. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണെന്നാണ് പിന്നീട് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചത്. ഔഷധങ്ങൾ കൊണ്ടുവരുന്ന നമുക്ക് സൗഖ്യദായകനായ നമ്മുടെ നീതി സൂര്യൻ. നമുക്കറിയാം, സൂര്യൻ നമുക്ക് ഭൂമിയിൽ എല്ലാ ജീവൻ്റെയും ഉറവിടമാണ്. സൂര്യൻ ഇല്ലെങ്കിൽ ഇവിടെ ജീവനില്ല. 48 മണിക്കൂർ സൂര്യൻ ഉദിക്കാതിരുന്നാൽ സകല ജീവജാലങ്ങളും ചത്തുപോകും. അപ്പൊ ഈ സൂര്യൻ്റെ ചൂടും വെളിച്ചവുമാണ് സൗരോർജം, സോളാർ എനർജി എന്ന പേരിൽ നാം വ്യവഹരിക്കുന്നത്. ഈ സൗരോർജത്തിൻ്റെ കാര്യക്ഷമമായ ഉപയോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം മുഴുവനും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ നമുക്കിതൊരു പുതുമയേ അല്ല, യുഗങ്ങളായി മനുഷ്യർ ഉപയോഗിക്കുന്നതാണ് സൗരോർജം. നമ്മൾ നെല്ല് പുഴുങ്ങി ഉണക്കുന്നതും ഈ പ്രദേശങ്ങളിൽ കപ്പ മാട്ടി ഉണങ്ങുന്നതും തുണി അലക്കി വിരിച്ച് ഉണക്കുന്നതും ഒക്കെ സൗരോർജം കൊണ്ടാണ്. പിന്നെ അതുപോലെ 100 കാര്യങ്ങൾ നമ്മളങ്ങ് സൗരോർജം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചിരപരിചിതമായതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം നമ്മൾ മറന്നു പോവുകയാണ്. നമുക്ക് ചുറ്റുമുള്ള ഈ മരങ്ങളുടെയും ചെടികളുടെയും അനുഭവം നോക്കണം. കോടാനുകോടി പച്ചിലകളാണ് അവയിലുള്ളത്. അവയെല്ലാം സൂര്യനിൽ നിന്ന് നേരിട്ട് പ്രകാശവും ചൂടും സ്വീകരിച്ചുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുകയാണ്, പച്ചനിറമുണ്ടാക്കുന്നു, ക്ലോറോഫിൽ ഉണ്ടാക്കുകയാണ്. ഈ പച്ചനിറം ഭൂമിയിലില്ലെങ്കിൽ മനുഷ്യൻ മാത്രമല്ല ഒരു പക്ഷി മൃഗാദികളും ഇവിടെ ജീവിച്ചിരിക്കുകയില്ല. ചെടികൾക്ക് നേരിട്ട് ഭക്ഷണമുണ്ടാക്കാം, മനുഷ്യനുൾപ്പെടെയുള്ള മൃഗങ്ങൾക്ക് ചെടികളെ ആശ്രയിച്ച് മാത്രമേ ഭക്ഷണമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് അതിൻ്റെ വ്യത്യാസം. പക്ഷേ നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചിതമായിരിക്കും ഹീര രത്തൻ മനേക് എന്ന് പറയുന്ന ഒരാളിനെ. വടക്കേ ഇന്ത്യക്കാരനാണ്,
നമ്മുടെ കോഴിക്കോട്ട് എഞ്ചിനീയറിംഗ് പഠിച്ചുകാരാണ്, ഇപ്പോഴൊരു 77 വയസ്സുകാരം, അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പ്രസിദ്ധനാണ്. അദ്ദേഹം പറഞ്ഞു, ചെടികൾക്ക് മാത്രമല്ല മനുഷ്യനും നേരിട്ട് സൂര്യനിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാമെന്ന്. അദ്ദേഹം 411 ദിവസങ്ങളോളം യാതൊരു ഭക്ഷണവും കഴിക്കാതെ ഉപവാസമെടുത്തു. ഏക ഭക്ഷണം സൂര്യൻ്റെ വെളിച്ചവും ശുദ്ധ ജലവുമാണ്. ഇത് വലിയ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ നന്നായി നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നടന്ന സംഭവമാണ്. ഇത് വലിയ അത്ഭുതമൊന്നുമല്ല. അദ്ദേഹം പറയുന്നത് ഇതെല്ലാ മനുഷ്യർക്കും സാധിക്കും എന്നാണ്. കുറെ നാളുകൾക്ക് മുൻപ് ഞങ്ങൾ കുറച്ചു പേര് കൈലാസത്തിൽ പോയി. ഈ കൈലാസം എന്ന് പറയുന്നത് ഇന്ത്യയിലൊന്നുമല്ല, അത് നേപ്പാളും കടന്ന് ടിബറ്റും കടന്ന് ചൈനയുടെ അധീനതയിലാണ് നമ്മുടെ ഭാരതീയരുടെ വിശുദ്ധ പർവ്വതമായ കൈലാസം. പക്ഷേ 10-20,000 അടി ഉയരത്തിലാണ്. അവിടെ ചെല്ലുമ്പോൾ ഓക്സിജൻ തീരെ കുറയും, വലിയ ബുദ്ധിമുട്ടാണ്, തണുപ്പ് വളരെയേറെയാണ്. പക്ഷെ അവിടെ സൂര്യനുണ്ട്, അവിടെ മേഘത്തിൻ്റെ മറവില്ലാതെ യാതൊരു പുകയും പൊടിയുമില്ലാതെ ശുദ്ധമായ സൂര്യവെളിച്ചം, അതാണ് വാസ്തവത്തിൽ നമ്മെ നിലനിർത്തുന്നത്. നമ്മുടെ വിശപ്പ് വളരെ കുറയും. അതിൻ്റെ അർത്ഥം നമ്മളറിയാതെ തന്നെ ഈ സൂര്യവെളിച്ചം കൊണ്ട് നമുക്ക് പോഷണം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ യാത്രയിൽ ഒരു പെന്തിക്കോസ് ദിവസമാണ് ഞങ്ങൾ മാനസരോവറിൻ്റെ അടുത്ത് ചെന്നത്. കൈലാസത്തിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരെയാണ് മാനസരോവർ. വലിയ പ്രസിദ്ധമായ, പുരാണ പ്രസിദ്ധമായ ശുദ്ധജല തടാകം. അതിൻ്റെ തീരത്ത് ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ സാധിച്ചു. 16,000 അടി ഉയരത്തിൽ ഒരു ടെൻറ്റിൽ, അവിടെ യാതൊരു കെട്ടിടങ്ങളോ ക്ഷേത്രങ്ങളോ ഒന്നുമില്ല. പ്ലെയിൻ നേച്ചർ, തുറന്ന ഭൂമിയിൽ ഒരു ചെറിയ ടെൻറ്റിന് കീഴിലാണ് അത് നടത്തിയത്. അത് ദൈവത്തിൻ്റെ വലിയ കൃപയാണ്. അവിടെയും ഈ സൂര്യനാണ് നമ്മെ സഹായിക്കുന്നത്. സൂര്യൻ്റെ ഊർജം നമ്മൾ സ്വീകരിക്കുകയാണ്. അപ്പം ഇത്രമാത്രം സമൃദ്ധവും അനുപേക്ഷണീയവുമായ ഈ സൗരോർജം ദൈവം നമുക്ക് വലിയ ദാനമായി നൽകിയിരിക്കുമ്പോഴാണ് ഇതാ ലോകം മുഴുവൻ ഊർജം പ്രതിസന്ധി, എനർജി ക്രൈസിസ് എന്ന് പറഞ്ഞ് എല്ലാവരും ബഹളം വെക്കുകയും പാഞ്ഞു നടക്കുകയും ചെയ്യുന്നു. നമ്മുടെ കൊച്ചു കേരളം നല്ല ഉദാഹരണമാണ്. നമുക്ക് ആർക്കും ഇനി വൈദ്യുതി ഇല്ലാതെ പുറകോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, ഒരു ജീവിതം സാധ്യമല്ല. പക്ഷേ എന്താണ് നമ്മുടെ ഈ വൈദ്യുതി എന്ന ഊർജത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കും. നദിയിൽ അണകെട്ടി വെള്ളച്ചാട്ടം ഉണ്ടാക്കി ചേർവൻ കറക്കി നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്നു ഇടുക്കിയിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന കൽക്കരിയും ഡീസലും പെട്രോളും ഒക്കെ കത്തിച്ച് വെള്ളം തിളപ്പിച്ച് സ്റ്റീമുണ്ടാക്കി ആവിയുണ്ടാക്കി ആവിയിൽ നിന്ന് പിന്നെ ചേർവൻ കറക്കി വൈദ്യുതി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അടുത്ത കാലത്തായിട്ട് ന്യൂക്ലിയർ പ്രതിവർത്തനം മൂലം ന്യൂക്ലിയർ റിയാക്ടറുകളിലൂടെ വൈദ്യുതി ഉണ്ടാക്കുന്നു. ഇവയുടെ പ്രശ്നങ്ങൾ പലതാണ്. ഒന്നാമത്തെ പ്രശ്നം, ഈ വൈദ്യുത സ്രോതസ്സുകളെല്ലാം തന്നെ മാലിന്യം ഉണ്ടാക്കുന്നത് പൊല്യൂട്ടിങ് എനർജിയാണ്. അതായത് നമ്മൾ പെട്രോളും ഡീസലും കൽക്കരിയും കത്തിച്ച് ഒരു മുറിയിലെ ഒരു ബൾബിന് വേണ്ടി കത്തിക്കുമ്പോൾ ഒരു 10,000 മുറികളിൽ അന്ധകാരം ഉണ്ടാക്കാൻ കഴിവുള്ളതാണ് ഈ ഇന്ധനങ്ങൾ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അന്തരീക്ഷ മലിനീകരണം അത്രയധികമാണ്. ന്യൂക്ലിയർ റിയാക്ടർ ആണെങ്കിൽ 10,000 വർഷങ്ങളിലൂടും അതിൻ്റെ റേഡിയേഷൻ ഈ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. അടുത്ത കാലത്ത് ജപ്പാനിലും അതിനു മുൻപ് റഷ്യയിലെ ചെർണോബിലും അതിനു മുൻപ് അമേരിക്കയിലെ 3 മൈൽ ഐലൻഡിലും സംഭവിച്ച എന്താണെന്ന് വിദ്യാർത്ഥികൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് അതൊന്നുമല്ല നമുക്ക് ആശാസ്യമായ വൈദ്യുത സ്രോതസ്സ്. അണക്കെട്ടുകൾ നല്ലതാണെന്ന് പറയാം, പക്ഷേ നർമ്മദയിൽ നടക്കുന്നത് പോലെ വലിയ അണക്കെട്ടുകൾ പരിസ്ഥിതിക്ക് വലിയ നാശം ചെയ്യുന്നു. പ്രത്യേകിച്ചും പാവപ്പെട്ട ആളുകൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ആഘാതം ഏൽക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇപ്പം നമുക്ക് നിലവിലുള്ള എല്ലാ വൈദ്യുത സ്രോതസ്സുകളും കുഴപ്പമുള്ളതാണ്, മാലിന്യം ഉണ്ടാക്കുന്നതാണ്, പൊല്യൂട്ടിങ് എനർജിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. രണ്ടാമതായിട്ട്, ഇത്തരം ഊർജ സ്രോതസ്സുകളൊന്നും സുഭദ്രമല്ല, അത് സുസ്ഥിരമല്ല. ഇംഗ്ലീഷിൽ സസ്റ്റൈനബിൾ എന്നുള്ള വാക്ക് ഈ പരിസ്ഥിതി ചർച്ചയോട് ചേർത്ത് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതും ഭാവി തലമുറകൾക്ക് യാതൊരു ദോഷവും ചെയ്യാത്തതും നമ്മുടെ ഈ പരിസ്ഥിതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് താങ്ങാവുന്നതുമായ സംഗതിയാണ്
നമ്മൾ സസ്റ്റൈനബിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള എനർജി സോഴ്സസ് ഒന്നും സസ്റ്റൈനബിൾ അല്ല. ദീർഘകാലത്തേക്ക് ഭാവിക്ക് ദോഷം ചെയ്യാതെ ആവാസ വ്യവസ്ഥയ്ക്ക് താങ്ങാവുന്നവയല്ല അവയൊന്നും തന്നെ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സസ്റ്റൈനബിൾ ആർക്കിടെക്ചർ, സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ ഏതിനും സസ്റ്റൈനബിൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് പ്രധാനപ്പെട്ടതാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ശ്രദ്ധ സുസ്ഥിരമായ, സുഭദ്രമായ, ദീർഘകാലയളവിലുള്ള ഒരു എനർജി സോഴ്സാണ് വൈദ്യുത ഊർജമാണ് നമുക്ക് ആശ്വാസ്യമായിട്ടുള്ളത്. മൂന്നാമതായിട്ട് നമ്മുടെ ഈ സ്രോതസ്സുകളെല്ലാം തന്നെ വറ്റിപ്പോകുന്നതാണ്. ഇംഗ്ലീഷിൽ എക്സോസ്റ്റബിൾ സോഴ്സ് ഓഫ് എനർജി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് നമ്മുടെ എണ്ണയും വെള്ളവും വറ്റിപ്പോകും. നമ്മൾ കേരളത്തിലുള്ളവരെല്ലാവരും ഇപ്പോൾ നോക്കുന്നത് എങ്ങോട്ടാണ്? ഇടുക്കിയിലേക്കാണ് നോക്കുന്നത്. ഇടുക്കിയിൽ മഴ പെയ്യുന്നുണ്ടോ, തടാകത്തിൽ വെള്ളം പോകുന്നുണ്ടോ എന്ന് നമ്മളെല്ലാവരും വേഴാമ്പലിനെ പോലെ കിഴക്കോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പത്രങ്ങളിൽ നമ്മൾ നോക്കുന്നു എണ്ണയ്ക്ക് വില കൂടുന്നുണ്ടോ. എണ്ണയ്ക്ക് വില കൂടിയാൽ വണ്ടി കൂടുന്നതിൻ്റെ പ്രശ്നം മാത്രമല്ല, എല്ലാത്തിനും വില കൂടുകയാണ്. പക്ഷെ വില കൂടും. ഒന്ന് നാം അറിഞ്ഞിരിക്കണം, ഇടുക്കിയിൽ വെള്ളം വറ്റിക്കൊണ്ടിരിക്കും, എണ്ണയുടെ വില കൂടിക്കൊണ്ടിരിക്കും. ഇത് നമുക്ക് ഒഴിഞ്ഞ് മാറാനാവാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ പുതിയ ഒരു വൈദ്യുത സ്രോതസ്സിലേക്ക് നിർബന്ധമായും തിരിയേണ്ടിയിരിക്കുന്നു. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്, തിരമാലകളിൽ നിന്നുണ്ട്, സൂര്യനിൽ നിന്നുണ്ട്. പക്ഷെ ഇതുവരെ കണ്ടിടത്തോളം സൂര്യനിൽ നിന്നുള്ളതായ ഊർജ ശേഖരണമാണ് ഏറ്റവും നന്നായിട്ട് കാണുന്നതും ധാരാളം ലഭിക്കുന്നതും എളുപ്പമുള്ളതും അതാണ്. പക്ഷേ സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്. ഇന്നലെ നമ്മുടെ MBC കോളേജിലെ സാജ്വരിയ സാർ ഒരു ലേഖനം എഴുതിയിരുന്നു മനോരമയിൽ. അതിൻ്റെ അകത്ത് അതൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ വൈദ്യുതി സംഭരിച്ചു വെക്കാനുള്ള ബാറ്ററിയുടെ സംവിധാനം വളരെ ചെലവേറിയതായിരിക്കും. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അധികം താമസിയാതെ ബാറ്ററി കൂടാതെ തന്നെ നമ്മുടെ പവർ ഗ്രിഡിലേക്ക്, അതാ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതായ പവർ ഗ്രിഡിലേക്ക് ഈ എനർജി ശേഖരിക്കുന്ന എനർജി കൊടുക്കാനും തിരിച്ചെടുക്കാനും നമുക്ക് സാധിക്കുന്ന അവസ്ഥ അധികം താമസിയാതെ വരും. അതുകൊണ്ട് ഇതിൻ്റെ ചെലവ് വളരെ കുറയുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ എണ്ണ കമ്പനികൾ, ഭീമമായ ലാഭമെടുക്കുന്ന എണ്ണ കമ്പനികളും ഈ തുടരെ തുടരെ ലക്ഷോപലക്ഷം വാഹനങ്ങൾ പുറത്തിറക്കുന്ന വാഹന കമ്പനികളുമാണ് പ്രധാനമായും ഈ സോളാർ എനർജിയെ ഗവേഷണം നടത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ശക്തികൾ. അവർക്ക് അവരുടെ ലാഭം നഷ്ടപ്പെടാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷെ എങ്കിലും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് സോളാർ പരീക്ഷണം പുരോഗമിക്കും. കാരണം അത് പഴയ എനർജി സോഴ്സാണ്, അത് ദൈവം നൽകിയിരിക്കുന്നതാണ്, അതിനെ തടയുവാൻ ആർക്കും സാധിക്കുകയില്ല. ഇപ്പോഴത്തെ നമ്മുടെ സംസ്കാരത്തെ ഈ കാർബൺ സംസ്കാരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതായത് നമ്മുടെ വ്യവസായങ്ങളും നമ്മുടെ വാഹനങ്ങളും നാം എല്ലാം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന ഈ കാർബൺ അടങ്ങിയ വസ്തുക്കൾ, വാതകങ്ങൾ നമ്മുടെ ഭൂമിയെ ചൂടുപിടിപ്പിക്കുകയാണ്. അതാണ് ഗ്ലോബൽ വാർമിംഗ് എന്നൊക്കെ പറയുന്നത്. ഈ ഭൂമിയുടെ ചൂട് എല്ലായിടത്തും കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് തന്നെ കേരളത്തിൽ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയുമായിരുന്നു ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥയെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൻ്റെ എല്ലാം മൂലകാരണം ഈ കാർബണാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയും മറ്റും തിരിച്ചറിഞ്ഞിട്ട് ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും വിളിച്ച് പല ഉച്ചകോടികൾ ഇപ്പോൾ നടത്തി. അവിടെയൊക്കെ അവരാവശ്യപ്പെടുന്നത് ഈ രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ചും വ്യാവസായിക രാഷ്ട്രങ്ങൾ, അവരെ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന ഈ കാർബൺ വാതകത്തിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കണം കുറയ്ക്കണം എന്നാണ്. പക്ഷെ ആരും കേൾക്കുന്നില്ല. പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള വൻകിട രാഷ്ട്രങ്ങൾ ഒട്ടുമേ കേൾക്കുന്നില്ല. കാരണം അവരുടെ ഈ ധാരാളിത്വം കലർന്ന ഉപഭോഗ ജീവിത ശൈലിയുടെ ഭാഗമായിട്ട് ധാരാളം കാർബൺ വാതകങ്ങളാണ് അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്. അത് അന്തരീക്ഷത്തെ മലിനമാക്കുക മാത്രമല്ല, ഓസോൺ പാളികളെ തകർക്കും, ഭൂമിയെ ചൂടുപിടിപ്പിക്കും, നമ്മുടെ കാലാവസ്ഥയെ മുഴുവൻ തകിടം മറിക്കുകയും ചെയ്യും. നിർഭാഗ്യവശാൽ നമ്മുടെ ഇന്ത്യയും നമ്മുടെ അയൽപക്കമായ ചൈനയും അതേ മാതൃകയാണ് പിന്തുടരുന്നത്. ഓർക്കണം, ഈ ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്നാണ് നമ്മൾ, ചൈനയും ഇന്ത്യയും കൂടുമ്പോൾ. നമ്മളും ആ മാർഗം അവലംബിച്ചാൽ അത് ഈ ഭൂമിയുടെ മനുഷ്യവർഗത്തിൻ്റെയും സകല ജീവജാലത്തിൻ്റെയും അവസാനമാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കും. ഈ കാർബൺ ഫുട്പ്രിന്റ് എന്ന് പറയുന്ന, കാർബണിൻ്റെ പാദമുദ്ര എന്ന് പറയുന്ന ഒരു പ്രയോഗം
സർക്കിളിലൊക്കെ ഉണ്ട്. അതൊരളവാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു വൻ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിനു വേണ്ടി 1000 അല്ലെങ്കിൽ 2000 കാറുകൾ വരുന്നതിരിക്കുന്നു. ഈ 2000 കാറുകളിൽ നിന്നും ബസ്സുകളിൽ നിന്നും വമിക്കുന്നതായ കാർബൺ വാതകമാണ്. അത് ചൂട്, അത് വാതകം മാത്രം ചൂടുമാണ്. ചൂടും വാതകവും ഈ ഭൂമിയെ വേറൊരു അവസ്ഥയിൽ ആക്കി തീർക്കുന്നു. അപ്പം ഈ കാർബൺ ഫുട് പ്രിന്റുകാരെ നോക്കുന്നത് ഒരു പരിപാടി നടക്കുമ്പോൾ, വലിയൊരു പരിപാടി നടക്കുമ്പോൾ അതിനു വേണ്ട സന്നാഹങ്ങളുടെ ഫലമായിട്ട് എന്തുമാത്രം കാർബൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അത് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നു എന്ന്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സസ്റ്റൈനബിലിറ്റി, ഇതിൻ്റെ നന്മയെ അവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് പക്ഷെ നമുക്കറിയാം അത് മതങ്ങൾ ആണെങ്കിലും രാഷ്ട്രീയ സംഘടനകളാണെങ്കിലും വലിയ വലിയ വാഹന ജാഥകളും വിളംബര ജാഥകളും വാഹന തീർത്ഥാടനങ്ങളും, അത് വേളാങ്കണ്ണിയിലാണെങ്കിലും ശബരിമലയിലാണെങ്കിലും പരിമലയിലാണെങ്കിലും ഒക്കെ വാഹന തീർത്ഥാടനങ്ങളായിട്ട് നമ്മുടെ തീർത്ഥാടനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുമാത്രം അന്തരീക്ഷത്തിന് മലിനീകരണം ഉണ്ടാക്കുന്നു, ആന്തരിക വിശുദ്ധിക്ക് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്, പക്ഷേ അത് ബാഹ്യമായ ഈ ലോകത്തെ മുഴുവൻ മലിനമാക്കുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തീർത്ഥാടനങ്ങൾ പോലെയുള്ളവരുടെ വിശുദ്ധി നമ്മളെ തിരിച്ചെടുക്കണം. ഒരിക്കൽ പട്ടശ്ശേരിത്തിരുമേട് പെരുന്നാൾ പഴയ സിനിമകൾ നടത്തിയപ്പോൾ വാഹന ജാഥ എന്നാണ് പറഞ്ഞത്. ഈ പ്രദേശത്തുള്ള എല്ലാ 2-ചക്രവാഹനങ്ങളും 4-ചക്രവാഹനങ്ങളും എല്ലാം വന്നിട്ട് ഭയങ്കരമായ ബഹളമുണ്ടാക്കിയത് നിങ്ങൾ ആരെങ്കിലും ഒക്കെ പുറത്തു കാണും. ബാക്കി മേശയിൽ അത് അവിടെ അവസാനിപ്പിച്ചു. തീർത്ഥാടനങ്ങൾ അതിൻ്റെ വിശുദ്ധിയിലേക്ക് തിരിച്ചു പോകണം. അന്തരീക്ഷത്തെ നമ്മൾ ഈ ഇവിടെയും ഈ പാമ്പടത്തിനുമേനയുടെ ഈ സ്ഥലത്ത് നടക്കുന്ന തീർത്ഥാടനങ്ങളും ഭാവിയിൽ അങ്ങനെ ആയിരിക്കണം എന്ന് നമ്മൾ ന്യായമായിട്ട് ചിന്തിക്കേണ്ടതാണെന്ന് കൂടി സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ലോകത്തിൻ്റെ മുഴുവൻ്റെയും ഊർജ പ്രതിസന്ധിക്ക് ഏക പരിഹാരം ഇപ്പോൾ സൗരോർജമാണെന്നാണ് അറിവുള്ളവർ പറയുന്നത്. നമുക്കറിയാം നമ്മുടെ പള്ളികൾ മിക്കവാറും തന്നെ ഉയർന്ന സ്ഥലങ്ങളിലാണ്, പള്ളികൾ നല്ല ഉയരത്തിലാണ് പണിയുന്നത്. അതുകൊണ്ട് ഈ ഒരു വർഷത്തിലെ ചില ദിവസങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസവും നമുക്ക് സമൃദ്ധമായ സൂര്യ വെളിച്ചമുണ്ട്. ഈ സൂര്യൻ്റെ പ്രകാശം ഉപയോഗിച്ച് നമുക്ക് അത്യാവശ്യമുള്ള വിളക്കുകൾ കത്തിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഈ കോട്ടയം ഭദ്രാസനത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായ ബസ്വരുവേശ്വരായി ദൈവാനുവേശ്വരമേനി അങ്ങനെ സൗരോർജ സംവിധാനം ഏർപ്പാട് ചെയ്തു. ഇവിടെയും അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് വലിയ മാതൃകാപരമായ സംഗതിയാണ്. അതുകൊണ്ട് നമുക്ക് അഭിമാനപൂർവ്വം പറയാം, ഞാൻ ഓർക്കുന്നുണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സഭയിൽ ഒരു പരിസ്ഥിതി കമ്മീഷൻ തുടങ്ങിയപ്പോൾ ഈ എളിയ ഒരു നിർദ്ദേശം വെച്ചു, നമ്മുടെ കുറെ തിരഞ്ഞെടുത്ത പള്ളികളിൽ നമുക്ക് സൗരോർജ പദ്ധതി ആരംഭിക്കണമെന്ന്. അപ്പം അതിന് ചുമതലക്കാരൊക്കെ പറഞ്ഞു, അല്ല നമുക്ക് 100,000 മരങ്ങൾ വെക്കുകയാണ് പ്രധാനം എന്ന് പറഞ്ഞു. അപ്പം അന്ന് കേരളത്തിലുള്ള എല്ലാ സംഘടനകളും മതങ്ങളും 100,000 മരം വെക്കുകയാണ്. പക്ഷേ നമുക്കറിയാം മരം നല്ലതാണ്, തണൽ തരും, പ്രകൃതിക്ക് നല്ലതാണ്. പക്ഷെ കേരളത്തിൽ ഇങ്ങനെ 100,000 മരങ്ങൾ വെക്കാനുള്ള സ്ഥലമൊന്നും നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സ്വപ്നമയമായ കാര്യങ്ങളിലേക്ക് അധികം പോകാതെ ഇത് പ്രായോഗികമായൊരു സംഗതിയാണ്. നമ്മുടെ കുറേ പള്ളികൾ തീരുമാനമെടുത്തിട്ട് അതിനച്ഛന്മാർക്ക് പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം. കാരണം അച്ഛന്മാരുടെ സോഷ്യലിൽ 2 മാസം മുൻപ് നമ്മളത് അവതരിപ്പിച്ചതാണ്. കാരണം പള്ളിയുടെ ഭരണസമിതിയുണ്ട്. അതുകൊണ്ട് ഇവിടെ അവിടെ നിന്ന് വന്നിരിക്കുന്ന ഭരണസമിതി അംഗങ്ങളും ട്രസ്റ്റ് കൈക്കാരന്മാരും സെക്രട്ടറിമാരും അച്ഛന്മാരും ഒരുമിച്ച് തീരുമാനമെടുക്കണം. കാരണം നമ്മുടെ സമ്പത്തുള്ള പള്ളികളിൽ മനുഷ്യന് യാതൊരു ആവശ്യവുമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അത് കുടിമരം മുതൽ നടക്കുന്നതെന്ന് ദുഃഖത്തോടെ നമ്മൾ തിരിച്ചറിയണം. ഒരാവശ്യമുള്ള കാര്യങ്ങളല്ല, പ്രകൃതിയെ നശിപ്പിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. കാരണം പള്ളിക്ക് പണമുണ്ട്, ആ പണം ഉപയോഗിക്കാനായിട്ട് നമ്മൾ തെറ്റായ മാർഗം സ്വീകരിക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട സംഗതി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആദ്യം കുറച്ച് പണം ചെലവുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് നമുക്ക് പ്രയോജനം ചെയ്യുക മാത്രമല്ല സകല ജീവജാലങ്ങൾക്കും അത് പ്രയോജനം ചെയ്യും. നല്ല മാതൃക നമുക്ക് കാണിക്കാനും സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ ബാവാതിരിമേനിയുടെ സാന്നിധ്യത്തിൽ ഈ ഒരു സംഭവം, ഈ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. നമ്മൾ പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹാദാനങ്ങളെക്കുറിച്ച്, സൃഷ്ടിയിൽ നമുക്ക് നൽകിയിരിക്കുന്ന മഹാദാനങ്ങളെക്കുറിച്ച് നമ്മൾ നന്ദിയോടെ ഓർക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും അത് നമ്മുടെ സകല ജീവജാലങ്ങളുടെയും ഉപയോഗത്തിനായിട്ട് നമ്മൾ സമർപ്പിക്കുകയും ചെയ്യണം.
പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അസീസിയിലെ ഫ്രാൻസിസിന്റെ അതിമനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്, നിങ്ങൾക്കറിയാം, ഒരു പ്രാർത്ഥനാ ഗീതമാണ്, കാൻഡിക്കിൾ ഓഫ് ദ ക്രീച്ചേഴ്സ്, സൃഷ്ടികളുടെ ഗാനം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ സൂര്യനെ കുറിച്ചുള്ളത് മാത്രം ഞാനൊന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് സൂര്യനെ നോക്കി. കർത്താവായ ദൈവമേ, നിന്റെ സകല സൃഷ്ടികൾക്കും വേണ്ടി നിനക്ക് ഞങ്ങൾ സ്തുതി പാടും. പ്രത്യേകിച്ചും ഞങ്ങളുടെ പ്രിയങ്കരനായ സഹോദരൻ സൂര്യന് വേണ്ടി നിനക്ക് സ്തോത്രം. അവൻ്റെ പകലിലൂടെ നീ ഞങ്ങൾക്ക് വെളിച്ചം തരുന്നു. അവൻ അതീവ സുന്ദരനും മഹാശോഭയുള്ളവനുമാണ്. അത്യുന്നതനായ ദൈവമേ, നിന്റെ മഹനീയമായ തേജസ്സിൻ്റെ സാദൃശ്യമാണ് അവൻ വഹിക്കുന്നത്. ദൈവമേ അനുഗ്രഹിക്കുന്നു.